ശ്രീകണ്ഠപുരം കാക്കണ്ണാംപാറ കലാഗ്രാമത്തിന് സമീപം വൻ അഗ്നിബാധ. 40 ഏക്കറോളം സ്ഥലത്തെ കശുമാവ് റബ്ബർ തോട്ടങ്ങൾ കത്തിനശിച്ചു. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ ജനവാസ മേഖലയിൽ തീപടരുന്നത് ഒഴിവായി. ശ്രീകണ്ഠപുരം കക്കണ്ണാംപാറ കലാഗ്രാമത്തിന് സമീപമാണ് ഇന്ന് ഉച്ചയോടെ തീ പടർന്നത്. വിജനമായ പുൽമേടയിൽ പടർന്ന തീ കടുത്ത ചൂടും വീശിയടിക്കുന്ന കാറ്റും മൂലം സമീപത്തെ കശുമാവ് റബ്ബർ തോട്ടങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ഇതോടെ 40 ഏക്കറോളം സ്ഥലമാണ് അഗ്നിക്കിരയായത്. ഉടൻ നാട്ടുകാർ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതോടെ ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം തീയണക്കാൻ എത്തിയെങ്കിലും അവരുടെ ടാങ്കിലെ വെള്ളം ആളിപ്പടരുന്ന തീയണക്കാൻ പര്യാപ്തമായിരുന്നില്ല. തുടർന്ന് നാട്ടുകാരും പോലീസും ഏറെ പണിപ്പെട്ടാണ് മണിക്കൂറുകൾക്ക് ശേഷം തീയെ നിയന്ത്രണ വിധേയമാക്കിയത്. ഒരു ഘട്ടത്തിൽ ജനവാസ മേഖലയിലേക്കും വരെ തീ പടരുന്ന സ്ഥിതിയുണ്ടായെങ്കിലും നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. കാവുമ്പായി കരിവള്ളൂർ റോഡിന്റെ ഇരുവശങ്ങളിലും തീ പടർന്നതിനാൽ ഇതുവഴി വാഹനങ്ങൾക്ക് പോലും പോകാൻ സാധിച്ചിരുന്നില്ല. വിജനമായ പ്രദേശമായതിനാൽ സാമൂഹ്യദ്രോഹികളുടെ താവളമായ ഇവിടെ സിഗരറ്റ് കുറ്റിയിൽ നിന്നുമാവാം തീ പടർന്നതെന്ന് സംശയിക്കുന്നു. കലാഗ്രാമത്തിന്റെ ചുറ്റും തീ പടർന്നെങ്കിലും നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് തീ അണച്ചത്. മലയോര മേഖലയിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ഇനിയും പൂർത്തീകരിക്കാത്തതാണ് ഫയർഫോഴ്സ് സംഘത്തിന് എളുപ്പത്തിൽ എത്താൻ സാധിക്കാതിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതുപോലെ അടിയന്തര ഘട്ടങ്ങളിൽ ഫോൺ വിളിച്ചാൽ തളിപ്പറമ്പ് ഭാഗത്തു നിന്നാണ് ഫയർഫോഴ്സ് വരേണ്ടത്. നമ്മൾ ശ്രീകണ്ഠപുരം ഈ മലയോര മേഖലയിൽ കേന്ദ്രീകരിച്ചിട്ട് നമുക്ക് ശ്രീകണ്ഠപുരം ഒരു ഫയർഫോഴ്സിൻ്റെ ഫയർ സ്റ്റേഷൻ നമുക്ക് അത്യാവശ്യമാണ്. എന്നെങ്കിലും മാത്രമേ നമുക്ക് ഇതുപോലെയുള്ള ഈ മലയോര മേഖലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അടിയന്തരമായിട്ട് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുള്ളൂ എന്നാണ് നമ്മൾ ഇത്. ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ വിജനമായ സ്ഥലമാണ്. പിന്നെ പോലീസ് ഓരോന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ യഥേഷ്ട ഇതിൻ്റെ ഒരു ഇടയ്ക്കൊരു പെട്രോളിംഗ് പോലെ എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ചും കൂടി നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. തളിപ്പറമ്പ DYSP TK രത്നകുമാർ, ശ്രീകണ്ഠാപുരം SHO EP സുരേശൻ, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP മോഹനൻ, ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ DK KV ഫിലോമിന, നഗരസഭാ വൈസ് ചെയർമാൻ KK ശിവദാസൻ തുടങ്ങിയവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് തീ പടരുന്നത് തടയാൻ നേതൃത്വം നൽകിയത്. ന്യൂസ് ബ്യൂറോ ശ്രീകണ്ഠാപുരം.